കാർബോഹൈഡ്രേറ്റ്സിൻ്റെ കാര്യങ്ങളെല്ലാം മെയ്സോടി സാധിച്ചെടുക്കും. ഓക്കെ. അപ്പോൾ ഇതിൻ്റെ ഒരു അളവ് തോത് ഇതെങ്ങനെയാണ് അന്യം നിന്ന് പോവുകയാണ്, അതാണ് വിഷയം. അപ്പോൾ നമുക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മലബാറിയുടെ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 6 months കഴിയുമ്പോഴത്തേക്കും തന്നെ അത് ഹീറ്റ് കാണിക്കും. ഓക്കെ. ഞാൻ സിതോഷ്, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എൻ്റെ പ്രിയ പ്രേക്ഷകർക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് ഒരു ആട് വളർത്തലാണ്. അതൊരു ഫാം നടത്തുന്നയാളാണ്. അദ്ദേഹം 150 ആടുകളുണ്ട്. അപ്പോൾ അദ്ദേഹം ഇന്ന് നമ്മളോട് സംസാരിക്കുന്നത് ആടുകൾക്കുള്ള വാക്സിനേഷൻ, അതായത് എന്തൊക്കെ മരുന്നുകളാണ് കൊടുക്കേണ്ടത്, അതിൻ്റെ ആവശ്യകത എന്ത്, അതുപോലെ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് തീറ്റക്രമങ്ങൾ, അതായത് എന്തെല്ലാം തീറ്റകൾ എങ്ങനെയൊക്കെ മിക്സ് ചെയ്താണ് അദ്ദേഹം കൊടുക്കുന്നത്. അദ്ദേഹം അഴിച്ചു വിടുന്നുണ്ട്, പുല്ല് കൊടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ തവിട് പിണ്ണാക്കുമൊക്കെ അങ്ങനെ മെയ്സ് സാധനങ്ങളെല്ലാം വാങ്ങി അദ്ദേഹം പൊടിച്ച് മിക്സ് ചെയ്താണ് കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ സംഭവങ്ങൾ എങ്ങനെയെല്ലാമാണ് എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മളിന്ന് പരിചയപ്പെടുന്നത് നമ്മുടെ ജോൺസൺ ചേട്ടനെയാണ്. ഇത് സ്ഥലം മൂവാറ്റുപുഴയ്ക്കടുത്ത്, അല്ലെങ്കിൽ കൂത്താട്ടോളത്തിനടുത്ത് അല്ലേ? രണ്ട് സ്ഥലത്തുനിന്ന് ഏകദേശം ഒരേ ദൂരമാണ്. സ്ഥലം മണ്ണത്തൂരല്ലേ? മണ്ണത്തൂരാണ്. അദ്ദേഹത്തിനൊരു നല്ലൊരു നമ്മുടെ ഈ പുറകിൽ വിഷ്വൽസിൽ കാണുന്നത് പോലെ തന്നെ ഒരു ആട് ഫാം ഉണ്ട്. അപ്പോൾ ഈ ആട് ഫാമിൻ്റെ പ്രത്യേകത എന്തെല്ലാമാണ്? അപ്പോൾ അദ്ദേഹം നമ്മളോട് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് ആടിന് ഉള്ള തീറ്റ ക്രമീകരണങ്ങൾ, ഫാമിലെ സജ്ജീകരണങ്ങൾ, അല്ല ഇമ്മ്യൂണൈസേഷൻ, വാക്സിനേഷൻ്റെ ആവശ്യകത, ഇങ്ങനെയുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ ബ്രീഡ് ക്വാളിറ്റി, സെലക്റ്റീവ് ബ്രീഡിങ്. അപ്പോൾ ഇത്തരം സബ്ജക്റ്റുകളാണ് ഇന്ന് നമ്മൾ നോക്കുന്നത്. അപ്പോൾ നമുക്ക് ചേട്ടൻ്റെ അടുത്ത് തന്നെ പറയാം. ഹായ്, ഗുഡ് മോർണിംഗ്. അപ്പോൾ എങ്ങനെയുണ്ട് ആട് ഫാം പരിപാടികളൊക്കെ? ആട് ഫാം പരിപാടികളൊക്കെ നന്നായിട്ട് പോകുന്നു. നമ്മൾ ഇവിടെ നമ്മൾ നോക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതലും മലബാറി ആടുകളാണ് നമുക്കുള്ളത്. മലബാറി ഓൾമോസ്റ്റ് 85 പേരൻറ് സ്റ്റോക്കാണുള്ളത്. 55ഓളം കുട്ടികളെ 150 കാണുമായിരിക്കും. 150. നമ്മളിതിനകത്ത് ഫിനാൻസ് മാനേജ്മെൻറ്റും അതുപോലെ ഇവർക്ക് വരുന്ന കെയറും ഇതെല്ലാം നമ്മൾ പ്രോപ്പറായിട്ട് ചെയ്താൽ മാത്രമേ നമുക്ക് അത് ബാലൻസ് ഉണ്ടാവുള്ളൂ. നമ്മൾ വെറുതെ ആട് കൃഷിയിലോട്ട് ആരും ഇറങ്ങരുത്. ആട് കൃഷിയിൽ ചുമ്മാ ഇറങ്ങിയാൽ എന്തായാലും കൈകൊള്ളൂ, അത് ഉറപ്പാണ്. നമുക്ക് മീൻ കൃഷി പോലെ തന്നെയാണ്, ഏത് കൃഷിയായാലും അങ്ങനെ തന്നെയാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം ഏത് കൃഷിയായാലും സിസ്റ്റമാറ്റിക്കായിട്ട് ചെയ്യാതെ, സിസ്റ്റമാറ്റിക്കായിട്ട് അപ്രോച്ച് ചെയ്യാതെ, കറക്റ്റായിട്ട് ഒബ്സർവ് ചെയ്യാതെ, കറക്റ്റായിട്ട് നമ്മൾ അതിനെക്കുറിച്ച് പഠിക്കാതെ നമ്മൾ മുമ്പോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏത് കൃഷിയും വലിയ പരാജയമായിരിക്കും. യാതൊരു സംശയം. കാര്യം ചോദിച്ചോട്ടെ, ഇതിപ്പോ ഇവിടെ കൂടുകൾ കണ്ടിട്ടെല്ലാം നല്ല ഹൈടെക് കൂടുകളാണ് ചെയ്തിരിക്കുന്നത്. ഏകദേശം ഇതിന് നല്ല ഇൻവെസ്റ്റ്മെന്റ് വന്നിട്ടുണ്ടല്ലേ? ഹൈടെക് കൂടുകളാണ് ആദ്യമൊക്കെ ഞാൻ ചെയ്തിരുന്നത്. പക്ഷേ ഞാൻ പിൽക്കാലത്ത് ഞാൻ ചെയ്തപ്പോഴത്തേക്കും നമ്മുടെ തടി താഴെ ഇട്ടിട്ടുള്ള ടൈപ്പ് കൂടുകളും അങ്ങനെ സൈഡിൽ ചെയ്തിട്ടുണ്ട്. അവിടെ ചെല്ലുമ്പോൾ കാണാം. കാരണം ഇത് രണ്ടും ഹൈടെക് കൂടുകൾ എന്ന് വെച്ചാൽ നമുക്ക് എപ്പോഴും കുറച്ചുകൂടെ നല്ല ഇത് തന്നെയായിരിക്കും. പക്ഷേ മറ്റേതിൻ്റെ ബെനിഫിറ്റ്സ് ഉണ്ട് എന്ന് തോന്നുന്നു. പക്ഷേ അത് തടി നമ്മൾ ചൂസ് ചെയ്യുമ്പോഴത്തേക്കും ഒന്നുമില്ലെങ്കിൽ കറവേങ്ങ അങ്ങനെയുള്ള എന്തെങ്കിലും തടിയെ ചൂസ് ചെയ്യാവുള്ളൂ. അവൈലബിലിറ്റി പ്രശ്നമാണ്. അത് കിട്ടിയത് കൊണ്ട് നമ്മൾ ചെയ്യാൻ പറ്റി എന്നാണ് പറയാൻ പറ്റുന്നത്. അതെ, നമുക്ക് മെയിൻ്റനൻസ് കോസ്റ്റ് എന്ന് പറയുന്നത് കുറച്ചുകൂടെ റെഡ്യൂസ് ആവും. ഇതിൻ്റെ ഇടയ്ക്കുള്ള ഇപ്പം ഇത് ഹാങ് ചെയ്യുന്ന ഇടയ്ക്കുള്ള ഇതാണല്ലോ, അതായത് പട്ടയാണല്ലോ. ആ പട്ടയ്ക്ക് എവിടെ നിന്ന് വിട്ടുപോയി കഴിഞ്ഞാൽ നമ്മൾ രണ്ടാമത് വെൽഡ് ചെയ്യണം, ഇതൊക്കെ ചെയ്യണം. പക്ഷെ മറ്റേതാകുമ്പോഴത്തേക്ക് നമുക്ക് ഇടയ്ക്ക് പട്ട കുറവാണ്. പക്ഷെ കറവേങ്ങ പോലത്തെ ഇതായിരിക്കണം. വേങ്ങത്തടിയാണെങ്കിൽ നമുക്ക് ഈ പറയുന്ന പോലെ വെള്ളം അബ്സോർബ് ചെയ്തോളും, വെള്ളം പിടിക്കാതിരുന്നോളും. വെള്ളം പിടിച്ചിട്ട് ഇതിന് ഈ അസുഖം വരുന്ന പ്രശ്നങ്ങളൊക്കെ കറവേങ്ങ ഒരു വഴി തീർച്ചയായിട്ടും. അതാണ് നമ്മൾ ഈ കൂട്ടിലേക്ക് ആദ്യം തന്നെ പോകാനായിട്ടുള്ള ഒരു കാര്യം. പക്ഷേ പിന്നീട് നമുക്ക് മനസ്സിലായെന്നു വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മെയിൻ്റനൻസ് കോസ്റ്റ് നമ്മളൊരു പാരയായിട്ട് മാറുന്നുണ്ട്. അപ്പോൾ അതിനൊരു ഓപ്ഷൻ എന്നുള്ള രീതിയിലാണ് മറ്റത് ശരിക്കും ഒരു വൺസ് നമ്മൾ തടിയുടെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കുറേ കാലത്തേക്ക് നമുക്ക് എന്തായാലും തടി അറപ്പിച്ച് കഴിയുമ്പോൾ കുറച്ച് ബാക്കി കാണും. അത് നമ്മൾ പെർഫെക്റ്റായിട്ട് നമ്മളത് ഇതൊന്നും കയറാതെ, അതായത് മറ്റെന്താണ് നമ്മൾ ചെതല കയറാതെ നമ്മൾ സൂക്ഷിച്ച് വെച്ചിരുന്നാൽ നമുക്ക് ഈസി ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്യാം. ഇവിടെയുള്ള പണിക്കാർക്ക് തന്നെ അതെടുത്ത് ഒരു ആണി അടിച്ച് ചെയ്യേണ്ട ആവശ്യമുള്ളൂ. അതെ, പിന്നെ കോസ്റ്റ് കയറിക്കൊണ്ടിരിക്കും. അതാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നം. നമുക്ക് ആദ്യമേ എന്താ ബ്രീഡിനെ പറ്റി നോക്കാം. അതെ, നമുക്ക് നമ്മുടെ ഇവിടെ ഉള്ളത് നമുക്കിപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ തൃശ്ശൂർ കാർഷിക കോളേജിൽ നിന്ന് ഒരാൾ വാങ്ങിച്ചുകൊണ്ട് പോയൊരു മുട്ടനാണ്. അത് ഒരാളെ കിട്ടിയ മുട്ടനാണ്. നമ്മളത് വേറെ സെലക്റ്റീവ് ബ്രീഡിനാണ് നമ്മൾ ആദ്യം മുതലേ പ്രാമുഖ്യം കൊടുത്തിട്ടുള്ളത്. അതായത് എങ്ങനെയാണ് നല്ലൊരു ബ്രീഡിനെ സെലക്ട് ചെയ്യുന്നത് ആസ് എ കർഷകൻ? ഞാനൊരാടിനെ വാങ്ങി വളർത്താൻ പോവുകയാണെങ്കിൽ അത് എനിക്കെങ്ങനെ ഗുണകരമാക്കാം? തീർച്ചയായിട്ടും
അത് നല്ലൊരു ചോദ്യമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിപ്പോൾ ഒരു ആട്ടും കുഞ്ഞിനെ നിങ്ങൾ സെലക്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ അതിൻ്റെ തന്തനും തള്ളനും കാണാൻ പറ്റിയാൽ മാത്രമേ അതിന് ആട്ടും കുഞ്ഞിനെ നമുക്ക് ആട്ടും കുഞ്ഞിൻ്റെ തന്ത ഏതാ തള്ള ഏതാന്ന് കണ്ടാൽ മാത്രമേ നമുക്ക് അതിൻ്റെ ക്വാളിറ്റി മനസ്സിലാവും. നമ്മളിപ്പോൾ ഇപ്പം നമുക്കൊരു ഒരു ഒരു മുട്ടനുണ്ട്, നമുക്ക് കാർഷിക കോളേജിൽ നിന്നുള്ള സമയം കൊണ്ടുവന്ന് ഇഞ്ചെക്ട് ചെയ്ത് ഇൻസെമിനേറ്റ് ചെയ്തുണ്ടായ മുട്ടനാണ്, ക്രോസ് ചെയ്തുണ്ടായതല്ല. അത് ലക്കിലി കിട്ടുന്നതാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ മറ്റേ ഗോട്ടിൻ്റെ മറ്റേ ഈ ഇൻസെമിനേഷൻ, അതായത് ആർട്ടിഫിഷ്യൽ ഇൻസെമിനേഷൻ അത്ര സക്സസ്ഫുൾ അല്ല, 30% ഒക്കെ ഉള്ളൂ. കിട്ടി, അത് കിട്ടിയോണ്ട് ലോട്ടറിയിൽ നിന്ന് പോലെ കിട്ടിയതാണ് നമുക്ക്. അതാണ് നമ്മൾ വന്നപ്പോൾ ആദ്യം കണ്ട മുട്ട. കറുത്ത മുട്ടനല്ല, നമുക്ക് അവിടെ കണ്ട വെള്ള മുട്ടനാണ്. കംപ്ലീറ്റ് വൈറ്റ് ആയിട്ട് അത് മലബാറിയാണ്. നമുക്ക് അതാണ് നമ്മുടെ ഇവിടുത്തെ ഒരു പ്രാമുഖ്യം ഞാൻ കൊടുക്കുന്നത് ബ്രീഡിൻ്റെ ക്വാളിറ്റിയിലാണ്. അതായത് ബ്രീഡിൻ്റെ ക്വാളിറ്റി എങ്ങനെയുള്ള ഡോ ആയിരിക്കണം, എങ്ങനെ ഇപ്പോൾ വന്നു കഴിയുമ്പോൾ നിങ്ങൾക്കാണെങ്കിലും എന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടു നോക്കി നിങ്ങൾക്ക് ഇഷ്ടമുള്ള കുഞ്ഞുങ്ങൾ അതിൻ്റെ തന്തനും തള്ളനും നിങ്ങൾക്ക് കാണാനുള്ള അവസരം കിട്ടും. ആര് വന്നാലും അതായത് അതാണ് അതിൻ്റെ അകത്തുള്ളത്. അതുപോലെ തന്നെ നമ്മൾ ഒരു കാരണവശാലും നമ്മൾ അഴിച്ചുവിട്ട് മുട്ടനാങ്ങൾ അഴിച്ചുവിട്ട് ഏതെങ്കിലും കയറി ബ്രീഡാവുക അങ്ങനത്തെ പരിപാടിയില്ല. ഇപ്പം പെണ്ണുങ്ങൾ അഴിച്ചുവിടുന്ന സമയത്ത് ഒരിക്കലും മുട്ടന്മാരെ അഴിച്ചുവിടത്തില്ല. അഴിച്ചുവിടും മൊത്തം അഴിച്ചുവിടാനുള്ള നമുക്ക് ഓപ്ഷൻ ഉണ്ട്. നമുക്ക് ചുറ്റും കമ്പിവേലി ഇട്ടിട്ടുണ്ട്, ഇതിട്ടിട്ടുണ്ട്. അതുകൊണ്ട് പുറത്ത് ചാടി പോകത്തില്ല. ഇതൊരു 5 ഏക്കർ കോമ്പൗണ്ടാണ്. 5 ഏക്കർ പുല്ല് വെട്ടിയിട്ട് കൊടുക്കുന്നതിനാലും ആളുകൾക്ക് ആരോഗ്യം കൂടുതലും അഴിച്ചുവിട്ട് വളർത്തുന്നതാവും. അതെ തീർച്ചയായിട്ടും. അതിന് അഴിച്ച് കുറച്ച് ഒരു ആഴ്ചയിൽ ഒരു 2-3 ദിവസമെങ്കിലും 3-4 ദിവസമെങ്കിലും അഴിച്ചു വിടണം. അഴിച്ചു വിട്ടാൽ മാത്രമേ അതിൻ്റെ ആരോഗ്യം, അത് നമുക്ക് തീറ്റ കൊടുത്താലും കൈത്തീറ്റ കൊടുത്താലും നമ്മൾ വെട്ടിയിട്ട് കൊടുത്താലും അത് പോയി സെലക്റ്റീവായിട്ട് കടിച്ചു തിന്നുന്നതിൻ്റെ അകത്ത് നിന്ന് അവർക്ക് കുറേ അധികം ഈ പറയുന്ന പോലെ മൈക്രോ ന്യൂട്രിയൻസും അതുപോലെ തന്നെ വൈറ്റമിൻസും ഒക്കെ അവർ ഗെയിൻ ചെയ്യുന്നുണ്ടാവും. തീർച്ചയായിട്ടും. നമുക്ക് ഇവിടുന്ന് ഇത് കൂടാതെ ഇപ്പം നമുക്കൊരു മലബാറിയുടെ ഒറിജിനൽ മലബാറി അല്ലായിരുന്നു ഒറിജിനൽ പീരീഡ് എന്ന് പറഞ്ഞത്. മറ്റേതൊക്കെ വെറൈറ്റീസ് ഉള്ളത് നമുക്കിവിടെ ഉള്ളത്? പിന്നെ ഉള്ളത് സിരോഹിയുടെ ഒറിജിനൽ ബ്രീഡുണ്ട്, മുട്ടനുണ്ട്. പിന്നെ നമുക്കുള്ളത് ബീറ്റലിൻ്റെ ഒറിജിനൽ ബ്രീഡുണ്ട്. ബീറ്റലിൻ്റെ ഒരു ക്രോസ് ബ്രീഡും ഉണ്ട്. ബീറ്റലിൻ്റെ ഒറിജിനലുണ്ട്, ക്രോസും ഉണ്ട്. ഇത് തമ്മിൽ എങ്ങനെ തിരിച്ചറിയാൻ പറ്റും? നമുക്ക് എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഏത് പ്യുവർ ബ്രീഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ പോയി ഒരു മാർക്കറ്റിൽ പോയി എടുത്താൽ, ഒരു ചന്തയിൽ പോയി എടുത്താൽ നമുക്ക് പ്യുവർ ബ്രീഡ് നമുക്ക് ഒരിക്കലും ഉറപ്പിക്കാനായിട്ട് സാധിക്കില്ല. ഏറ്റവും വലിയ പ്രോബ്ലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആസ് എ കർഷകൻ എനിക്ക് ആടിനെ പറ്റി വലിയ ഗ്രാഹ്യം ഉണ്ടായില്ല. ചെവി, കണ്ണ് ഇതൊക്കെ ആവറേജ് എല്ലാവരും നോക്കും. അതല്ലാതെ അപ്പം അതിന് തന്തയും നല്ലതിനെ കാണാനുള്ള ഓപ്ഷൻ ഉണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം. അതിന് നേരിട്ട് ഫാമുകളിൽ നിന്ന് വാങ്ങുക അല്ലേ? ഫാമുകളിൽ നിന്ന് വാങ്ങുമ്പോൾ ഇപ്പം നിങ്ങളിപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പം ഞാൻ പറഞ്ഞു ഇവിടെ എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു ആട് ചുമയ്ക്കുന്നത് നിങ്ങൾ കേട്ടോ? ആട് ചുമയ്ക്കുന്നില്ല. കാരണം ഈ സമയത്ത് സാധാരണ ഇപ്പം നമുക്ക് മഴ പെയ്ത സമയമാണ്, വേനൽക്കാലത്ത് മഴ പെയ്ത സമയമാണ്, കണ്ടിന്യൂസും മഴയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഈ മഴ ഉണ്ടെങ്കിൽ പോലും ഇത് നിങ്ങൾക്ക് ജലദോഷമോ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ചുമയോ ഫാമിലില്ല. ആട് ഫാമിൻ്റെ ഏറ്റവും വലിയൊരു പ്രശ്നം ചുമയാണ്. ചുമയുമാണ്, ജലദോഷം, മൂക്കൊലിപ്പ് ഇതൊക്കെയാണ് ഇതിൻ്റെ ചലഞ്ച്. അപ്പം നമുക്ക് ഇവിടുത്തെ നമ്മുടെ ഇമ്മ്യൂണിറ്റി പ്രോഗ്രാമും അതുപോലെ വ്യത്യാസമുണ്ട്. അതെങ്ങനെയാണ് നമ്മൾ ഇപ്പം ഈ ചുമയുടെ കാര്യം പറഞ്ഞപ്പോൾ ഉറപ്പായിട്ടും ചോദിക്കേണ്ട ഒരു ക്വസ്റ്റ്യൻ ആണ്. ചേട്ടാ ഇമ്മ്യൂണിറ്റി പ്രോഗ്രാമിനെ പറ്റി പറയാമെന്നും പറഞ്ഞിട്ടുണ്ട്. നമുക്ക് എങ്ങനെ ആടുകളെ ആരോഗ്യപരമായ രീതിയിൽ വളർത്താം? അതിന് കുറേ അധികം നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഞാനൊരു ആട് കൃഷിയിലോട്ട് ഇറങ്ങിയത് നമ്മുടെ ഇവിടെ കുത്താളത്തുള്ള നമ്മുടെ ഒരു ഈപ്പൻ ഡോക്ടർ പ്രോത്സാഹിപ്പിച്ചിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ ആ ഒരു പ്രോത്സാഹനത്തിൽ നമ്മൾ തുടങ്ങിയെങ്കിലും നമ്മൾ വായിക്കുകയും നമ്മൾ ചെയ്തു നോക്കിയ സാധനം പരാജയപ്പെടുകയും വീണ്ടും മാറി ചെയ്ത് നമ്മളൊരു അറ്റൈൻ ചെയ്തൊരു ഇതാണ്. തീർച്ചയായിട്ടും. ഇടയ്ക്കൊന്ന് പരാജയപ്പെട്ടു എന്ന് പറഞ്ഞു. ആ പരാജയത്തിലേക്ക് എങ്ങനെ പോയി? ഇനി ഒരാൾ പോകരുത്. അതെ, അതായത് നമ്മൾ പറയുകയാണ് നമുക്ക് ആടിന് ജലദോഷമാണ്. ജലദോഷം വന്നു നമ്മൾ നോക്കിയപ്പോൾ ഒരു സൈഡിൽ മുഴുവൻ ജലദോഷം, വേറെ സൈഡിലെ ആൾക്കാർക്ക് ചുമ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പോയി ചോദിക്കുന്നു, ആൻറ്റിബയോട്ടിക്സ് അപ്ലൈ ചെയ്യുന്നു. ഈ ആൻറ്റിബയോട്ടിക്സ് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ചുമ ഒന്ന് റിഡ്യൂസ് ആവും. ഒരു 2 ദിവസം കഴിയുമ്പോൾ വീണ്ടും നമ്മൾ ആൻറ്റിബയോട്ടിക്സിലോട്ട് പോകേണ്ടി വരും. അപ്പോൾ നമ്മൾ സാരമായി ബാധിക്കും. ബ്രീഡിങ്ങിൻ്റെ ഇൻ്റർവെൽ വ്യത്യാസം വരും, ക്വാളിറ്റീനെ ബാധിക്കും, വരുന്ന ബർത്ത് ചെയ്യുന്ന കുഞ്ഞുങ്ങളുടെ വെയിറ്റ് ലോസ് ആയിരിക്കും. ഇങ്ങനെയുള്ള പല പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നാട്ടുമരുന്നുകൾ ഉപയോഗിക്കാം.
ഹോമിയോ മെഡിസിൻസ് യൂസ് ചെയ്യാം ഫോർ ഇമ്മ്യൂണിറ്റി. നമുക്ക് ട്രീറ്റ്മെൻറ്റിന് ചിലപ്പം നമുക്ക് ഈ പറയുന്ന കാര്യം ചിലപ്പോൾ ചെയ്യാൻ പറ്റത്തില്ല. നമുക്ക് ഈ പറയുന്ന ഇപ്പം 100 ആടുണ്ടെങ്കിലും അതെ 100 ആടുകൾക്ക് അതിന് കുറേ അധികം ഒന്ന് നമ്മൾ അസ്യൂം ചെയ്യുകയാണ് നമ്മൾ കൊടുക്കുന്ന തീറ്റയ്ക്കകത്തുനിന്ന് ഇവർക്ക് ആവശ്യമുള്ളതെല്ലാം കിട്ടുന്നുണ്ട്. അതെ അത് പക്ഷേ അത് തീറ്റ നമ്മൾ അസ്യൂം ചെയ്തിട്ട് കാര്യമില്ല. അസംഷൻ അതെ അത് നമ്മൾ ഉറപ്പ് വരുന്നത്. അപ്പോൾ നമുക്ക് അവർക്ക് വേണ്ടുന്ന എല്ലാ സാധനങ്ങളും അതിൻ്റെ അകത്ത് മിനറൽസും അതുപോലുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ മൈക്രോ ന്യൂട്രിയൻസും എല്ലാം നമ്മൾ ഉറപ്പ് വരുത്തണം. അത് നമ്മൾ കടയിൽ പോയി തീറ്റ വാങ്ങുന്നില്ല, അതാണ് ഒരു മെച്ചം. കടയിൽ നിന്ന് നമ്മൾ തീറ്റ വാങ്ങി ഉപയോഗിക്കുന്നേ കംപ്ലീറ്റ് നമ്മുടെ ഹാൻഡ് മെയ്ഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഐറ്റംസ് എല്ലാം വാങ്ങിക്കും. തവിട് വാങ്ങും, പിണ്ണാക്ക് വാങ്ങും, അതുപോലെ തന്നെ മെയ്സ് പൊടി വാങ്ങും, അതുപോലെ മിനറൽ മിക്സർ വാങ്ങും, അതുപോലെ തന്നെ ബാക്കിയുള്ള ഈ ന്യൂട്രിയൻസ് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം വൈറ്റമിൻസ് ഒക്കെ വാങ്ങും. ഇതെല്ലാം വാങ്ങിച്ചത് നമ്മൾ എല്ലാ ദിവസവും ഇവിടെ ആ പ്രൊപ്പോർഷനിൽ കൂട്ടിയെടുത്ത് മിക്സ് ചെയ്യാം. അവിടെയാണ് അതിന്റെ ശരിക്കും അതായത് ഇപ്പം ഞാനിപ്പോൾ ഇവിടെ നിന്ന് സഹായിച്ചുകൊണ്ടിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ അതുപോലെ തന്നെ നമുക്ക് ഈ കുഞ്ഞുങ്ങൾ വീൻ ചെയ്യുക. അതായത് കുഞ്ഞുങ്ങളെ നമ്മൾ പിരിക്കുന്ന സമയമുണ്ടല്ലോ, എല്ലാ കുഞ്ഞുങ്ങളും പിരിക്കാവുന്ന സെൽഫ് കണ്ടീഷനിലോട്ട് മൂവ് ചെയ്യുന്ന ചില കുഞ്ഞുങ്ങൾ ചിലപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പാല് കുടിക്കുന്നത് കുറവായിരിക്കും. അപ്പം അങ്ങനെയുള്ള സിറ്റുവേഷനിൽ നമ്മൾ അത് ഓരോ കുഞ്ഞുങ്ങളെയും പേഴ്സണലി അസസ് ചെയ്ത് അതിന്റെ വെയിറ്റ് എത്രയാണെന്ന് നോക്കിയതിന് ശേഷം മാത്രം നമ്മൾ വിൻ ചെയ്യുന്നുള്ളൂ. വെയിറ്റ് ഒരു കൺസേൺ ആണ്. പിന്നെ തീറ്റ എടുക്കുന്ന രീതി, അവരെങ്ങനെ അത് ഫീഡ് കൺസ്യൂം ചെയ്യും, നമ്മൾ കൊടുക്കുന്ന തീറ്റ എടുക്കുന്നുണ്ടോ, പുല്ല് തിന്നുന്നുണ്ടോ, ഇതെല്ലാം നമ്മൾ അസസ് ചെയ്യേണ്ടി വരും. നമ്മൾ നോക്കിയാൽ മതി, കാണാൻ മതി. എല്ലാം പോയി നമ്മളിങ്ങനെ കുറിച്ചിടേണ്ട ഒരാവശ്യമില്ല. നമ്മൾ തീറ്റ വെച്ച് കഴിയുമ്പോഴത്തേ ഓടി വരുന്നുണ്ടോ, അവർ അഗ്രസീവ് ആണോ, ഇതൊക്കെയാണ്. ആരെങ്കിലും പമ്മി മാറി നിൽപ്പുണ്ടോ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണോ. ശരിക്കും ഒരു ഒബ്സർവേഷൻ നല്ല രീതിയിൽ. അസുഖങ്ങൾ വരാനുള്ള ചാൻസസ് ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആടിന് ഏറ്റവും കൂടുതലുള്ള തലവേദന എന്ന് പറഞ്ഞാൽ ചുമ ഈ നമ്മുടെ ഇതുണ്ടല്ലോ റെസ്പിറേറ്ററി ട്രാക്റ്റിലുള്ള ഇൻഫെക്ഷൻസാണ് ഏറ്റവും കൂടുതൽ പ്രശ്നം. തലവേദനയാണ് ശരിക്കും. അതിന് ഞാൻ ചെയ്യുന്നത് ഹോമിയോയുടെ ഒരു ഇമ്മ്യൂണിറ്റി പ്രോഗ്രാമുണ്ട്. പിന്നെ അത് കൂടാണ്ട് കഷായം ഇമ്മ്യൂണിറ്റി പ്രോഗ്രാമുണ്ട്. അപ്പോൾ അതിന് 2 ബെനിഫിറ്റ്സാണ് ഉള്ളത്. ഒന്ന് ഇവരെ ഹെൽത്ത് മെയിൻറ്റെയിൻ ആവും. ഒന്ന് രണ്ടാമത് ആവശ്യമില്ലാത്ത പ്രശ്നങ്ങളില്ല. പിന്നെ ഞാൻ ലിവർ ടോണിക്സ് നമ്മൾ കറക്റ്റായിട്ട് കൊടുക്കും. ലിവർ കറക്റ്റ് ആണെങ്കിൽ തന്നെ ശരീരത്തെ 80% അസുഖങ്ങളും മാറി നിൽക്കും. കുഞ്ഞുങ്ങളുടെ ഗ്രോത്തും ലിവർ ടോണിക് നമ്മൾ കൊടുക്കണം. നമ്മൾ ഓരോ സ്റ്റെപ്പായിട്ട് പറയാം. ഇപ്പോഴായിരിക്കും ചിലപ്പോൾ നമ്മുടെ കർഷകർക്ക് പ്രയോജനം ചെയ്യാൻ സാധ്യത. ഈ മുട്ടനാണ് നമുക്ക് ഇവിടെ കുത്തിവെച്ചുണ്ടായ മുട്ടൻ എന്ന് ഞാൻ പറഞ്ഞത്. ഇത് ഇങ്ങനെ പ്യുവർ വെയിറ്റാണ്. ഇങ്ങനെ ചെവിയുണ്ടോ, ചെവി എന്ന് പറയുന്നത് ഈ നമ്മുടെ പിങ്കിഷാണ്. അതുകൂടാണ്ട് ഇതിൻ്റെ ലീഫ് പോലെ ഇരിക്കും. ഇതുണ്ട് ഇല പോലെ ഇരിക്കും. പിന്നെ ഈ കഴുത്തുണ്ടോ, ഇത് കുറിയായിരിക്കും. കണ്ടോ കുറിയ കഴുത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മറ്റേ ഇപ്പം സിരോഹിയുടെ ഒക്കെ ആണെങ്കിൽ നല്ല നീളം കൂടിയ കഴുത്താ അല്ലേ, നീളം കൂടിയ നീളമുള്ള ടൈപ്പാണ്. അതെ നീളം, അത് സിരോഹി ക്രോസ് ആണത്, ആ പെണ്ണാട്. അതുകൊണ്ടാണ് അത് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇവന് ഇത് തന്നെയാണ്. ചെവി തൂങ്ങി കിടക്കത്തില്ല. മലബാറിയുടെ ശരിക്കും പറഞ്ഞാൽ പ്യുവർ മലബാറി എന്ന് പറയുന്നത് ഇതാണ് ഒരു ഷേപ്പ്. ഇനി ഞാൻ മേളിൽ ഒരു മലബാറിയുടെ മുട്ടം കാണിച്ചു തരാം. ഇതുപോലെ തന്നെയാണ്, പക്ഷെ കളർ ഡിഫറെൻ്റ് ആണെന്ന് മാത്രം. അതും നമുക്ക് അതായത് പ്യുവർ മലബാറി എന്ന് പറയുന്നത് നമുക്ക് ഇവിടെ നിന്ന് അന്യം നിന്ന് പോയി ഒരു അന്യം നിന്ന് പോവുകയാണ്. അതാണ് വിഷയം. അപ്പോൾ നമുക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മലബാറിയുടെ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 6 months കഴിയുമ്പോഴത്തേക്കും തന്നെ അത് ഹീറ്റ് കാണിക്കും. നമുക്ക് 9 months നമുക്ക് ബ്രീഡ് ചെയ്യാൻ പറ്റും. ഒരു 14 മാസത്തിൽ 2 മാസം 2 പ്രാവശ്യത്തെ കുഞ്ഞുങ്ങളെല്ലാം ഇരിക്കും. ഇതാണ് മലബാറി ആടുകളുടെ ഗുണം. ഇതിൻ്റെ ബൂട്ട് കണ്ടോ, ബൂട്ടും വൈറ്റാണ്. ബൂട്ടും വൈറ്റാണ്. അതാണ് ഈ മുട്ടൻ്റെ പ്രത്യേകത. ബ്ലാക്ക് ആൻഡ് വൈറ്റ് വെറൈറ്റി ആണ്. ഇതിന്റെ കൊമ്പ് എപ്പോഴും താഴേക്ക് താഴെ കണ്ടത് ശരിക്കും കൊമ്പില്ലാത്ത ടൈപ്പാണ്, മോഴയാണ്. ഇവൻ കൊമ്പുള്ളതാണ്. മലബാറി മുട്ടന്മാർ പൊതുവെ അഗ്രസീവാണ്. ക്രോസ് ബ്രീഡ് ചില മുട്ടന്മാർക്ക് അഗ്രസീവ്നെസ് ഉണ്ടെന്ന് പറയാറില്ലേ, അതുപോലെ അഗ്രസീവാണ്. ഇവൻ ആളെ തട്ടിക്കളയും, അതുപോലെ ടീമാണ്.
ആളെത്ര ഉള്ളെന്ന് വിചാരിച്ചിട്ട് ഒരു കാര്യമില്ല, ഇടിച്ച് പപ്പടാക്കും. അതെ അല്ലേ. ഇത് ക്രോസ് ആണല്ലേ? ഏതാ ഇത്? ക്രോസ് ആണ്. ഇത് ക്രോസ് അല്ല. ക്രോസ് അല്ല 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 ഇത് ക്രോസ് അല്ല എന്നാണ് നമുക്ക് ലക്ഷണങ്ങൾ വെച്ച് പറയാൻ സാധിക്കുന്നത്. മാത്രമല്ല ഇത് നമുക്ക് മറ്റേ കാർഷിക സർവകലാശാലയിൽ നിന്ന് കൊണ്ടുപോയ ഒരു വിത്താണത്. ഓക്കെ, അവരുടെ വാങ്ങിയതാണ്. ആ, മറ്റേ നമുക്ക് 100% പറയാം. ഇത് വാങ്ങിയതിന്റെ ഒരു ഗ്യാരണ്ടിയിൽ നമുക്ക് പറയാം. മലബാരിയുടെ എന്തായാലും ഇതിന്റെ മറ്റേ ലീഫ് പോലെയാണ് അവന്റെ ഇത് മറ്റേ ചെവി ഇരിക്കുന്നത്. തല ഇങ്ങനെ കുറിയതാണ്. അങ്ങനെ ഇവിടെ ഒന്ന് ക്രോസ് ചെയ്യിക്കുന്നതിന് എത്ര രൂപയാണ്? നമ്മൾ പ്യുവർ ബ്രീഡിന് നമ്മൾ ഇവിടെ മലബാറി ആണെങ്കിൽ നമ്മൾ 500 രൂപ വാങ്ങുന്നത്. 500 രൂപ വാങ്ങുന്നത്. ആ, ബീറ്റൽ പ്യുവറിനെ കൊണ്ട് ചെയ്യുകയാണെങ്കിൽ 1000 മേടിക്കുന്നത്. ബീറ്റലിൻ്റെ ആണെങ്കിൽ 1000 ആണ്. കാരണം നമ്മൾ ഒരു പ്യുവർ ബ്രീഡ് നമ്മൾ തപ്പി നടന്ന് മേടിക്കുമ്പോൾ അതിൻ്റെ ഫാദറിനെയും മദറിനെയും കണ്ടൊക്കെ മേടിക്കുമ്പോൾ നമ്മളുടെ കയ്യിൽ നിന്ന് നല്ല കോസ്റ്റ് ആവുന്നുണ്ട്. അതാണ് അതിൻ്റെ ഒരു റേറ്റ് കൂടാനുള്ള കാര്യം. വേറെ ഏതെങ്കിലും നമ്മളിവിടെ ക്രോസ് ചെയ്യിക്കുന്നുണ്ടോ? വേറെ ഉള്ളത് സിരോഹിനെ ക്രോസ് ചെയ്യിപ്പിക്കുന്നത്. ഇതാണ് ഇവിടുത്തെ സിരോഹിയുടെ മുട്ടണല്ലേ? ഇത് 2 കളർ ഉണ്ടാവില്ലേ? ഒറ്റ കളർ ആയിരിക്കില്ല അല്ലേ? നമ്മൾ ഇവിടുത്തെ ഈ ഒരു മുട്ടനാണുള്ളത്. ഇവൻ്റെ ഒരു കുഞ്ഞു മുട്ടനാണ് അവിടെ കണ്ടത്. ഇവൻ്റെ മകനാണ് അപ്പുറം നിൽക്കുന്നത് കാണിച്ചു തന്നത്. ഇതൊക്കെ ഏകദേശം എത്ര കിലോ തൂക്കം ആവറേജ് ഉണ്ടാവും? ഇത് ഒരു 60 കിലോ തൂക്കം കാണും. ഇപ്പം 60 കിലോ തൂക്കേ കാണത്തുള്ളൂ. സിരോഹിയുടെ പ്രത്യേകത, സിരോഹിയുടെ കുഞ്ഞ് ഇപ്പം ക്രോസ് ബ്രീഡ് ആണെങ്കിലും പ്യുവർ ബ്രീഡിന് പിന്നെ കംപ്ലൈൻറ്റ്സ് ഉണ്ട്. ക്രോസ് ബ്രീഡ് ആണെങ്കിൽ ജലദോഷം പോലും ഇല്ല. അതായത് ഏറ്റവും കൂടുതൽ അസുഖങ്ങൾ പ്രതിരോധിക്കുന്ന ഏത് വെറൈറ്റിയാണ്? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മലബാറിക്ക് അസുഖങ്ങൾ ഇല്ല എന്ന് നമ്മൾ പറയുമ്പോഴും ഈ റെസ്പിറേറ്ററി ഇഷ്യൂസ് ഉണ്ട്. ക്ലൈമറ്റ് ചേഞ്ചസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇപ്പം നല്ല വേനൽക്കാലത്ത് നിന്നും മഴക്കാലത്തേക്ക് മാറുന്ന സമയത്ത്, മഴ കണ്ടിന്യൂസ് ആയിട്ടുള്ള സമയങ്ങളിൽ ചിലപ്പോഴൊക്കെ ജലദോഷം കേസുകളൊക്കെ വരും. അതുപോലെ തന്നെ ഈ ഡിസംബർ സമയത്തേക്ക് മാറുന്ന പ്രിവെന്റീവ് ചികിത്സകൾ എന്തൊക്കെയായിരുന്നു നമ്മൾ പറഞ്ഞ? ഒന്ന് കഷായം, പിന്നെ ഉള്ളത് വാക്സിൻ, പിന്നെ ഹോമിയോ. എന്തൊക്കെ വാക്സിനാണ് കൊടുക്കേണ്ടത്? ഏതൊക്കെ മാസങ്ങളിലാണ് കൊടുക്കേണ്ടത്? വാക്സിൻസ് നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത് എപ്പോഴും ഒരു 3 മന്ത്സിന് ശേഷമേ പറ്റുള്ളൂ. അപ്പോൾ 3 മന്ത്സ് വരെ ആരോഗ്യത്തോടെ കുഞ്ഞിനെ കിട്ടുക എന്നുള്ളതാണ് ആദ്യത്തെ പരിപാടി. അപ്പോൾ ഈ കുഞ്ഞുങ്ങളെ 3 മന്ത്സിലോട്ട് നമുക്ക് ആരോഗ്യത്തോടെ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഉണ്ടായിക്കഴിഞ്ഞൊരു ഒരാഴ്ച ആദ്യത്തെ ദിവസം മുതൽ തന്നെ നമ്മൾ വൈറ്റമിൻ AD3 കൊടുത്തുകൊണ്ടിരിക്കും. അതുപോലെ തന്നെ നമ്മൾ അവർക്ക് വേണ്ട മൈക്രോ ന്യൂട്രിയൻസ് ലഭ്യമാക്കും. അത് നമ്മളിവിടെ ചെറിയ സിറിഞ്ചിലെടുത്ത് അവരെ വായിൽ കൊടുക്കും. അപ്പോൾ നമ്മൾ പേഴ്സണൽ അറ്റൻഷൻ ആണ് ഇവിടെ നമ്മൾ ചെയ്യുന്നത്. നമുക്ക് എവിടെയെങ്കിലും കലക്കി വെച്ച് പിള്ളേർ കുടിച്ചോളും എന്നൊന്നും അസുഖിക്കാണ് പരിപാടി. ഫീഡ് ചെയ്യും. അല്ലെങ്കിൽ നമുക്ക് 3 മാസങ്ങൾക്ക് ശേഷം അല്ല, ഉണ്ടായി കഴിയുമ്പോൾ തന്നെ ഉണ്ടാകുമ്പോൾ തന്നെ, കാരണം നമുക്ക് അമ്മയുടെ മുലപ്പാലിൽ നിന്ന് ഈ പറയുന്ന എല്ലാ ന്യൂട്രിയൻസും ഒക്കെ ലഭിക്കും എന്ന് നമ്മൾ അസ്യൂം ചെയ്യുന്നതിൽ വലിയ കാര്യമില്ല. അത് കൊടുക്കാതെ തന്നെ ഒരു പരിധി വരെയും നമുക്ക് ഈ കുഞ്ഞുങ്ങളുടെ ഇമ്മ്യൂണിറ്റി നല്ലതാണ്. ഓക്കെ. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന നെക്സ്റ്റ് സ്റ്റെപ്പ് എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവരുടെ കരളിനുള്ള മരുന്ന് കൊടുക്കുക എന്നുള്ളതാണ്. ലിവർ സംരക്ഷിക്കുക. അത് നമ്മൾ വിചാരിക്കും കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ലല്ലോ എന്നായിരിക്കും. പക്ഷേ അത് ചെറിയ ലിവർ ടോണിക്ക് നമ്മൾ കൊടുത്താൽ പെട്ടെന്ന് അതുങ്ങൾ തീറ്റ എടുക്കാനും അതുപോലെ തന്നെ പെട്ടെന്ന് അത് വളർന്ന ഗ്രോത്തും ഒക്കെ അത് കാണിക്കും. നമ്മളിപ്പോൾ ഗ്രോത്ത് റേറ്റിൽ മാറ്റം വരും. മറ്റേന്ന് വെച്ച് കഴിഞ്ഞാൽ ലിവർ ടോണിക്സ് നമുക്കൊരു ഉണ്ടായിക്കഴിഞ്ഞൊരു 2 ആഴ്ച കഴിയുമ്പോൾ പോലെ ചെറിയ അളവിൽ കൊടുക്കാം. വലിയ അളവിൽ കൊടുക്കരുത്, വളരെ ചെറിയ അളവിൽ കൊടുത്ത് നമ്മൾ ലിവർ ടോണിക് ഞാൻ ഉപയോഗിക്കുന്ന ഒരു മറ്റേ ഹോമിയോ ലിവർ ടോണിക്കാണ്. അപ്പോൾ നമ്മൾ പിന്നെ കൊടുക്കുന്നതിന് മുമ്പ് എന്തെങ്കിലും വാക്സിൻ കൊടുക്കുന്നുണ്ടോ? വാക്സിൻ കൊടുക്കുന്നത് നമ്മൾ വാക്സിനേഷൻ ചെയ്യുന്നത് എപ്പോഴും 3rd മന്ത് കംപ്ലീറ്റ് ആയി കഴിഞ്ഞിട്ടാണ്. നമ്മളിവിടുന്ന് വാക്സിനേഷൻ ശേഷമാണോ കുട്ടികളെ കൊടുക്കുന്നത്? വാക്സിനേഷൻ ചെയ്യാതെ ഒരു കുഞ്ഞിനെ പോലും കൊടുക്കില്ല. ആൺകുഞ്ഞുങ്ങളെ പോലും കൊടുക്കത്തില്ല. കാരണം നമുക്കറിയത്തില്ല ഇതിന് ഇറച്ചിക്ക് കൊണ്ടുപോകുന്നതാണോ ആൾക്കാരെ വളർത്താൻ കൊണ്ടുപോകുന്നതാണോ നമുക്ക് പ്രീ ഡിറ്റർമൈൻ ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ 3ാമത്തെ മാസം ഇപ്പം നമുക്ക് 4 കുഞ്ഞുങ്ങൾ അപ്പോഴും ഉള്ളെങ്കിലും
50 ഡോസിൻ്റെ അല്ല 100 ഡോസിൻ്റെ വാക്സിൻ ആണെങ്കിൽ ആ 4 കുത്തിവെച്ച് ബാക്കി കളയത്തേ ഉള്ളൂ. എന്തായാലും നമ്മൾ വാക്സിൻ കൊടുക്കും. നമുക്കുള്ള ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നിൽ 100 ഡോസ് അല്ലെങ്കിൽ 50 ഡോസാണ് നമുക്ക് കിട്ടുന്നത് വാക്സിൻസ്. അപ്പോൾ നമുക്ക് ആ 100 ഡോസും നമുക്ക് ഇവിടെ ചെയ്യാൻ പറ്റത്തില്ല ഒരിക്കൽ പോലും. ചിലപ്പോൾ 10 കാണും, ചിലപ്പോൾ 20 കുഞ്ഞുങ്ങൾ കാണും, ചിലപ്പോൾ 5 കുഞ്ഞുങ്ങളായിരിക്കും, ബാക്കി വേസ്റ്റാണ്. അപ്പോൾ നമ്മൾ മറ്റൊരു ചോദ്യം, ചേട്ടാ, നമ്മൾ ഈ വാക്സിൻ കൊടുത്തതിന് ശേഷം കൊടുക്കുന്ന കുട്ടികൾ എന്ത് വിലക്കാണ് കൊടുക്കുന്നത്? നമുക്ക് ഈ വാക്സിനേഷൻ കഴിഞ്ഞത് നമുക്ക് 3 വാക്സിനേഷനാണ് നമ്മളിവിടെ കൊടുക്കുന്നത്. ഒന്ന് PPR വന്നിട്ടുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആട് വസന്ത എന്ന് പറയുന്ന അസുഖമാണ്. അത് വന്നു കഴിഞ്ഞാൽ നമ്മുടെ കൂടെ ഏകദേശം വെളുക്കും. അതെ, അപ്പോൾ അതുകൊണ്ട് PPR നമ്മൾ എന്തായാലും അതിന് വാക്സിനേഷൻ കൊടുക്കണം. നമ്മൾ കേരള ഗവൺമെൻറ്റും നമ്മുടെ അനിമൽ ഹസ്ബൻഡറി അവരെല്ലാവരും പറയുന്ന ഒരു കാര്യമാണ് വാക്സിനേഷൻ. പിന്നെയുള്ളൊരു ഓപ്ഷണൽ വാക്സിനേഷൻസ് ആണ് ET TT കൊടുക്കുന്നുണ്ട്. ET എൻഡോടോക്സിമിയ എന്ന് പറഞ്ഞ അസുഖമാണ്. നമ്മൾ അഴിച്ചു വിടുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ചെറിയ പോയിസൺസ് ഒക്കെ ആയിട്ട് അത് ചിലപ്പോൾ പെട്ടെന്ന് ആട് നിന്നിടത്ത് നിന്ന് ചത്തുപോകും. വേറെ ഒരു പ്രശ്നവും കാണത്തില്ല. നമ്മൾ നോക്കുമ്പോൾ ആട് അങ്ങനത്തെ ഇവന്റ് ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് അതെ, അങ്ങനെയാണ് എൻഡോടോക്സിമിയ ആണെന്ന് ഡോക്ടർ പോസ്റ്റ്മോർട്ടത്തിൽ പറഞ്ഞു. അതോടെ അതും അതെ. അപ്പോൾ പിന്നെ നമുക്ക് മനസ്സിലായത് ഒഴിവാക്കുന്നതിൽ കാര്യമില്ല. അത് ഒരു 100 ഡോസിന് 400 രൂപ അങ്ങനെയൊക്കെയാണ്. കുട്ടികളുടെ വില പറഞ്ഞില്ല. കുട്ടികളുടെ വിലയിലൂടെ കാര്യം. കുട്ടികളുടെ വില എന്ന് വെച്ചാൽ നമുക്ക് പെർ കിലോഗ്രാം തൂക്കിയാണ് നമ്മൾ കൊടുക്കുന്നത്. ഏറ്റവും കുറഞ്ഞ വില ഏതാണ്? 450 രൂപ റേറ്റിനാണ് നമ്മൾ കൊടുക്കുന്നത്. മലബാറി മലബാറി ക്രോസുകളെല്ലാം 450. ബീറ്റലിന്റെ ക്രോസ് കുഞ്ഞുങ്ങൾക്ക് 500 രൂപയും. 500 രൂപ. ഏറ്റവും കൂടിയ വെറൈറ്റി എന്ന് പറയുന്നത് ബീറ്റലാണ്. ബീറ്റലും ഈ സിരോഹിയാണ്. അത് മുട്ടനും പെട്ടയ്ക്കൊക്കെ ഒരേ വിലയാണ്. ഒരേ വിലയാണല്ലേ. ഓക്കെ. അപ്പോൾ നമ്മൾ വാക്സിനേഷൻ പറഞ്ഞു കഴിഞ്ഞോ? പിന്നെ നമ്മൾ മുട്ടൻ കുഞ്ഞുങ്ങളിൽ ചിലത് നമുക്ക് എക്സ്ട്രാ ഗ്രോത്ത് കാണിക്കും. ഓക്കെ. നമ്മൾ 4 മന്ത്സിൽ ചിലപ്പോൾ അതിനൊരു 6 മന്ത്സിൻ്റെ ഗ്രോത്ത് കാണിക്കും. അപ്പോൾ അതിന് നമുക്ക് ബ്രീഡിംഗ് ബക്കാക്കാവുന്ന സെലക്റ്റീവ് ബ്രീഡായിരിക്കും. മനസ്സിലായി. അതിന് നമ്മൾ തൂക്കത്തിനായിരിക്കില്ല പറയുന്നത്, ഒരു ഐറ്റം പ്രൈസ് ആയിരിക്കും. അല്ല, ഞാൻ അങ്ങനെ പറഞ്ഞതുള്ളൂ. നമ്മൾ അതല്ലാതെ നിൽക്കുന്ന ഒരു കോമൺ മുട്ടന്മാർക്ക് നമ്മൾ ആ ഒരു നോർമൽ തൂക്കത്തിന് വിലയായിരിക്കും. ഓക്കെ. ഇനി നമ്മൾ പറയാമെന്ന് പറഞ്ഞത് എന്തൊക്കെയായിരുന്നു? വാക്സിനേഷൻ കഴിഞ്ഞു. ബ്രീഡ് എങ്ങനെയാണ് സെലക്ട് ചെയ്യുന്നത്? നമ്മൾ എന്തെങ്കിലും പോയിന്റ്സ് വിട്ടു പോയിട്ടുണ്ടോ? ബ്രീഡ് സെലക്ട് ചെയ്യുന്നത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം ഇതുള്ളൂ. നമ്മൾ പേരൻസിനെ കാണാന്നുള്ളൊരു ഓപ്ഷൻ അല്ലാതെ ചെയ്യാൻ പറ്റും. അതുപോലെ നമ്മളാണെങ്കിൽ നമ്മുടെ ഫാമിൽ നമുക്ക് ക്വാളിറ്റി ഇല്ലാന്ന് തോന്നുന്നതിനെ നമ്മൾ വിറ്റ് മാറ്റി അടുത്തതിനെ നമ്മൾ ആടിൻ്റെ എണ്ണം കൂട്ടുന്നതിലല്ല, നമ്മൾ ബ്രീഡിൻ്റെ ക്വാളിറ്റി മാറ്റി പിടിക്കുക. അതായത് നമ്മളിപ്പോൾ ചിലപ്പോൾ ചില ആടിന് പൊക്കം കുറവായിരിക്കും, നീളം കാണും, പക്ഷേ അത് പാലുണ്ടായിരിക്കും, കുഞ്ഞുങ്ങൾ 2 പെൺകുഞ്ഞുങ്ങളെ തരുന്നതായിരിക്കും. ചില നമ്മൾ ബ്രീഡ് ചെയ്ത് കഴിഞ്ഞാൽ 2 പെൺകുഞ്ഞുങ്ങളെ തരത്തുള്ളൂ. അപ്പം അങ്ങനത്തെ ബ്രീഡുണ്ട്, അങ്ങനത്തെ തള്ളമാരുണ്ട്. അപ്പം നമ്മൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ തള്ളമാരെ നമ്മൾ കീപ്പ് ചെയ്യാതിരിക്കത്തില്ല. അതിന് പാലുമുണ്ട്, കുഞ്ഞുങ്ങളും പെട്ടെന്ന് വലുതാവും. അപ്പം നമ്മൾ പെട്ടെന്ന് വളർന്ന് തൂക്കം വയ്ക്കുന്ന ഏതാടുകളാണ്? അത് തീർച്ചയായിട്ടും ബീറ്റൽ ക്രോസോ അല്ലെങ്കിൽ സിരോഹി ക്രോസുകളാണ് തൂക്കത്തിൽ മേളിൽ കയറി. പക്ഷെ അതിന് പാല് കിട്ടുന്നതും ബീറ്റൽ ക്രോസോ. സിരോഹി ക്രോസിന് നല്ല പാലുണ്ട്. അതൊരു വീട്ടാവശ്യം 1 ലിറ്റർ 1.5 ലിറ്റർ ഒക്കെ ഈസി ആയിട്ട് കിട്ടും. ഇനി നമ്മൾ നോക്കുന്നത് തീറ്റക്രമങ്ങളാണ്. അത് ചേട്ടയുടെ തവിടുപൊടികൾ കാര്യങ്ങളെല്ലാം കണ്ടുകൊണ്ട് തന്നെ നോക്കാം. നമ്മൾ എന്താണ് വിരയ്ക്ക് വേണ്ടിയിട്ട് കൊടുക്കുന്നത്? നമ്മൾ ഡീവാമിങ്ങിന് നമ്മൾ കുഞ്ഞുങ്ങൾക്കാണെങ്കിലും നമ്മൾ ഒരു 3 വീക്സ് ഒക്കെ കഴിയുമ്പോൾ 21 ഡേയ്സ് അല്ലെങ്കിൽ 30 ദിവസത്തിന് മുമ്പായിട്ട് നമ്മൾ ഡീവാം ചെയ്യും. ഡീവാം ചെയ്യാനായിട്ട് നമ്മൾ യൂഷ്വലി യൂസ് ചെയ്യുന്നത് ഫെൻബെൻഡസോളും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് നമ്മൾ ഡിവാമിന് വേണ്ടി യൂസ് ചെയ്യുന്നത്. ഫെൻബെൻഡസോളാണ് യൂസ് ചെയ്യുന്നത്. അല്ലെങ്കിൽ ഓക്സിക്ലോസാനൈഡ് ലെവാമിസോളും ഉള്ള കണ്ടൻ്റുള്ള ഡിവാം ടോട്ടൽ എന്ന് പറഞ്ഞ സാധനങ്ങൾ യൂസ് ചെയ്യാറുണ്ട്. നമ്മൾ സിറപ്പാണ്. അത് നമ്മൾ ഇതിൻ്റെ തൂക്കത്തിനനുസരിച്ചാണ് നമ്മൾ കൊടുക്കുന്നത്. നമ്മൾ ഈ എത്ര ദിവസത്തിലാണ് നമ്മൾ കൊടുക്കണമെന്ന് പറഞ്ഞിരുന്നത്? ഇനീഷ്യലി നമ്മൾ 30 ദിവസത്തിന് മുമ്പ് തന്നെ കൊടുക്കും. അതായത് ഇതിന്റെ സൈക്കിൾ എന്ന് പറഞ്ഞാൽ 21 ഡേയ്സ് ആണെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ കുഞ്ഞുണ്ടായി കഴിഞ്ഞ ഒരു 21 ഡേയ്സിനും ഒരു 30 ഡേയ്സിനിടയ്ക്ക് നമ്മൾ ഫസ്റ്റ് ഡിവാം ചെയ്യും. ഫസ്റ്റ് ഡിവാം ചെയ്യുന്ന അതിനുശേഷം നമ്മളൊരു 15 ഡേയ്സ് കഴിഞ്ഞിട്ട് അടുത്ത ഡിവാം ചെയ്യും.
പക്ഷേ ഞാനിവിടെ 10 days കഴിയുമ്പോൾ തന്നെ അടുത്തത് കൊടുക്കും. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ കണ്ടിട്ടുള്ള ചിലപ്പം നാടവര കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് റൗണ്ട് വേംസ് ഉണ്ട്. പക്ഷേ നമുക്കിപ്പോൾ ഒരു ടൈപ്പ് മാത്രം ഡിവേമർ നമുക്കിവിടെ എഫക്റ്റീവ് അല്ല. നമ്മുടെ നമ്മുടെ ഇവിടുത്തെ ഈ പാമ്പിൻ്റെ അത് നമ്മൾ വിചാരിക്കും ഈ കുഞ്ഞിനെ നന്നാവാത്തെന്ന് വിചാരിക്കും. എനിക്ക് അങ്ങനത്തെ സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ട്. ഡിവേം പറഞ്ഞ അനുസരിച്ച് തൂക്കത്തിനൊക്കെ കൊടുത്തുകൊണ്ടിരുന്നു, പക്ഷേ ആ കുഞ്ഞ് നന്നാവുന്നില്ല. അപ്പോൾ ഇതെന്തോന്ന് വെച്ചാൽ ടെസ്റ്റ് ചെയ്തപ്പോൾ മനൂറ് കൊണ്ടുപോയി ടെസ്റ്റ് ചെയ്തപ്പോഴാണ് മനസ്സിലായത് അതിന് വേറെ ടൈപ്പ് ഓഫ് ഇതുണ്ട്, അതിന് അത് പറ്റത്തില്ല എന്ന് മനസ്സിലായി. അപ്പോൾ നമുക്ക് ശരിക്കും എന്ത് സംഭവിച്ചാലും നമ്മളത് കറക്റ്റായിട്ട് ടെസ്റ്റ് ചെയ്ത് പ്രൂവ് ചെയ്തതിന് ശേഷം പിന്നെ കുറച്ച് കഴിയുമ്പോഴത്തേക്കും നമുക്കറിയാം ഓക്കെ ഇതിൻ്റെ ഈ കിടക്കുന്ന സാധനം ഇത് ടേപ്പ് വേമിൻ്റെ ആണ്, വെളുത്ത് കിടക്കുന്ന ടേപ്പ് വേമിൻ്റെ ആണ്, അല്ലെങ്കിൽ ഇന്ന ടേപ്പ് പോലെ കിടക്കുന്ന ഒടിഞ്ഞ് കിടക്കുന്ന ടേപ്പ് വേമിൻ്റെ ആണ്, അല്ലെങ്കിൽ ഇന്നതാണെന്ന് നമ്മൾ കുറച്ച് കഴിയുമ്പോൾ പ്രാക്ടീസ് നമ്മൾ അറിയും. പക്ഷേ അതല്ലാത്ത സമയത്ത് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇച്ചിരി എഫേർട്ട് എടുത്ത് ആ സാധനം നമ്മൾ പോയി നന്നായിട്ട് ടെസ്റ്റ് ചെയ്യാന്നുള്ളതല്ല, വേറെ ഓപ്ഷൻ ഇല്ല. അപ്പോൾ നമ്മൾ അടുത്ത കൊടുക്കണം. അതെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ 21 ഡേയ്സിലൊരു ഡിവാം മെഷീൻ കൊടുത്തു കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ 30 days നമ്മൾ ആദ്യത്തെ ഒരു ഡിവാം കൊടുത്തു. പിന്നെ നമ്മൾ 15 days അല്ലെങ്കിൽ 20, പിന്നെ അടുത്ത മാസമാണ് നമ്മൾ ഡിവാം അടുത്ത മരുന്ന് കൊടുക്കുന്നതെങ്കിൽ സംഭവിക്കാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യത്തെ ഡിവാം മെഡിസിൻ്റെ അകത്ത് ഏറ്റിട്ടില്ല, ശരിക്കുള്ള ഇത് നടന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അങ്ങനത്തെ പ്രശ്നമില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്നാ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ടൈപ്പ് ഡിവാം മാത്രം നമ്മൾ ഡിപ്പെൻഡ് ചെയ്യരുത്. അത് വെറൈറ്റീസ് ആണോ, അത് അതിൽ കൂടുതൽ വെറൈറ്റീസ് ആണോ എന്നുള്ളത് നമ്മുടെ പ്രാക്ടീസിലാണ് നമുക്ക് പറയാൻ പറ്റുള്ളൂ. അതാ ചില എൻവയോൺമെന്റിൽ ഇത് കാണണമെന്നില്ല, ഈ പറഞ്ഞ കാണണമെന്നില്ല. അതെ, ജനറലി ഒന്ന് കൊടുത്തു, രണ്ടാമതൊരു ഡോസും കൂടി കൊടുത്തു, അതിനുശേഷം നമ്മൾ അടുത്ത ഡിവാമിംഗ് എന്താണ് ചെയ്യേണ്ടത്? നമ്മൾ ഈ ആദ്യത്തെ 2-3 ഡിവാമിംഗ് ഈ 15 days'െങ്കിലും ഗ്യാപ്പിൽ ചെയ്യും. 3 തവണ ചെയ്യും. 21 ദിവസം, അതിനുശേഷം 10 ദിവസം, അല്ലെങ്കിൽ 15 ദിവസം, അതല്ലെങ്കിൽ വീണ്ടും 15 ദിവസം റിപ്പീറ്റ് ചെയ്യും. ഓക്കെ, അങ്ങനെ ഡിവാമിംഗ് കഴിയും. അപ്പോൾ ആ ഡിവാമിംഗ് കഴിയുമ്പോഴത്തേക്കും കുഞ്ഞുങ്ങളിൽ വ്യത്യാസം വരും. അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ നമുക്ക് എല്ലാ സമയത്തും ഇപ്പം നമുക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമുക്ക് ഡിവാം വാം ടെസ്റ്റ് ചെയ്യാനൊക്കെ ആൾക്കാർ ഇവിടെ വന്ന് സാമ്പിൾ എടുത്തുകൊണ്ട് നിൽക്കുള്ളൂ. നേരത്തെ ആ ഓപ്ഷൻ ഇല്ലായിരുന്നു. ഇപ്പോൾ ഈ വർഷം മുതൽ നമുക്ക് ഈ എറണാകുളം ഡിസ്ട്രിക്റ്റിൽ നമുക്ക് വേറെ അങ്ങനെ ഒരു സപ്പോർട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ അത് വലിയൊരു കാര്യമാണ്. പക്ഷേ അത് നമ്മൾ ഇപ്പോൾ ഈവൻ ബ്ലഡ് ടെസ്റ്റ് ചെയ്യണമെങ്കിൽ അവർ വന്ന് ബ്ലഡ് സാമ്പിൾസ് അതിലൊക്കെ നമുക്ക് നമ്മുടെ ഇവിടുത്തെ ഷിബു ഡോക്ടറൊക്കെ നമുക്ക് ഭയങ്കര സപ്പോർട്ടാണ്. ഇനി നമ്മൾ നോക്കുന്നത് തീറ്റ ക്രമങ്ങളാണ്. തീറ്റ എന്തൊക്കെയാണ് ഇവിടെ കൊടുക്കുന്നതാണ്. ചേട്ടാ ഇവിടെ ട്രെയില് അതിൻ്റെ ഓരോന്നും സാമ്പിൾസ് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം. ഇതെന്താണ്? ഇത് നമ്മുടെ കടലപ്പിണ്ണാക്കാണ്. കടലപ്പിണ്ണാക്ക നമുക്ക് എസെൻഷ്യലാണ്. ഇതിൻ്റെ അകത്ത് നമുക്ക് ഫൈബറും അങ്ങനെ പ്രോട്ടീൻ ലെവലിൽ ഹൈ ഉള്ളൊരു സാധനമാണ്. ഓക്കെ. പിന്നെയുള്ള നമുക്ക് 100% ഡിയോയിൽ കോക്കനട്ട് കേക്കാണിത്. ഇത് ഉഴുന്നിൻ്റെ തവിട്, ഇത് ഗോതമ്പ് തവിട്, സാധാരണ അരിത്തവിട്, മെയ്സ് പൊടി. അപ്പോൾ കാർബോഹൈഡ്രേറ്റ്സിൻ്റെ കാര്യങ്ങളെല്ലാം മെയ്സ് പൊടി സാധിച്ചെടുക്കും. ഓക്കെ. അപ്പോൾ ഇതിൻ്റെ ഒരു അളവ് തോത് ഇതെങ്ങനെയാണ് നമ്മൾ ഏതൊരു തോതിലാണ് ഏതൊരു അളവിലാണ് കൊടുക്കുന്നത്? നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഈ ഇതിൻ്റെ ഇതുണ്ടല്ലോ, നമ്മൾ ഈ കടലപ്പിണ്ണാക്കിന് ഇപ്പോൾ ഭയങ്കര വിലയാണ്. ഒരു ചാക്കെടുത്താലും ചില്ലറ എടുക്കുന്ന ആൾക്കും കൈ പൊള്ളുന്ന വിലയാണ് ഇപ്പോൾ ഉള്ളത്. ഒഴിവാക്കാനും പറ്റത്തില്ല. അപ്പോൾ നമ്മൾ എന്നാ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ 10 കിലോയ്ക്ക് നമ്മൾ 1/3 ആണ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ 10 കിലോ ഫീഡ് ഉണ്ടാക്കുവാണെങ്കിൽ അതെ, അതിനകത്ത് 1/3, അതായത് 1/3 ഭാഗം നമ്മൾ കടലപ്പിണ്ണാക്ക് ഇടില്ല. പകരം 3 ഭാഗം 3 കിലോ 300 ഗ്രാം എന്ന് വിചാരിച്ചു. അങ്ങനെയാണെങ്കിൽ നമ്മളൊരു 2.5 കിലോളം നമ്മൾ എന്തിടും? നമ്മൾ ഈ കോക്കനട്ട് കേക്ക് ഇടും. ബാക്കിയുള്ളതേ നമ്മൾ ഇത് എടുത്തുള്ളൂ. നമുക്ക് ശരിക്കും 3 കിലോ നമ്മൾ അപ്രോക്സിമേറ്റ് കണക്ക് പറഞ്ഞു. 3 കിലോ നമ്മൾ തേങ്ങാപ്പിണ്ണാക്ക് എടുത്തു. ബാക്കി 2.5 കിലോ തേങ്ങാപ്പിണ്ണാക്കും ഒരു 500 ഗ്രാം ഇത് എടുത്തു. 500 ഗ്രാം. 3 കിലോ. ബാക്കി 7 കിലോയിൽ നമ്മൾ ഈ മറ്റേ ഒരു എത്രയാണ്, ഒരു 2 കിലോളം ഇതെടുക്കും. അതായത് ഇത് ഉഴുന്നിൻ്റെ തൊണ്ട് 2 കിലോ, 5 കിലോ. ബാക്കി 5 കിലോയിൽ ഏകദേശം ഒരു 3 കിലോളം ഇതിടും. ഇതെന്തായിരുന്നു? ഇത് മറ്റേ നമ്മുടെ ഗോതമ്പ് തവിട് 3 കിലോ ഇടും. ബാക്കി 2 കിലോ. ബാക്കി 1 കിലോ ഇതിടും നമ്മുടെ മെയ്സ് പൊടി.
1 കിലോ മേസ്പൊടി. ഇത് നമുക്കിവിടെ മെയ്സ് കൊണ്ടുവന്ന് പൊടിച്ച് കിട്ടുന്ന സ്ഥലമുണ്ട്. അപ്പൊ അതുകൊണ്ട് നമുക്ക് മിക്സ് കിട്ടുന്ന ഉറപ്പിക്കാൻ വേണ്ടി ചെയ്യുന്ന പണിയാട്ടോ, വേറെ ഒന്നുമല്ല, നമ്മുടെ അടുത്ത് കിട്ടുന്നുണ്ട്. അതുകൊണ്ടാണ്. പിന്നെ ബാക്കിയുള്ളത് നമ്മൾ ഇതൊരു ശരിക്കും ഒരു ഫില്ലർ എന്നുള്ള രീതിയിലാണ് അത് ഇടുന്നത്. 10 കിലോ ഉണ്ടാക്കിയ ഫീഡ് നമ്മുടെ ഒരു ആരോഗ്യപരമായ ഒരു 30 കിലോ അല്ലെങ്കിൽ 25 കിലോ ഇതിനേക്ക് മാത്രമല്ല കൊടുക്കുന്നത്, ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ മിനറൽ മിക്സർ ഇടുന്നുണ്ട്. ഇത് ഈ ബെസ്മിൻ ഗോൾഡ് ആണ് ഞാനിവിടെ യൂസ് ചെയ്യുന്ന സാധനം. ഇത് മെന്തോ ചീലിയേറ്റഡാണ്. ചീലിയേറ്റഡ് ഒരു ഇതാണ്. അതിൻ്റെ അകത്ത് കണ്ടന്റ് ഇവിടെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ കാണാമല്ലോ. അതായത് ഇതിന്റെ കണ്ടന്റ് വളരെ കാര്യമുള്ളതും ആവശ്യമുള്ളതും ഒക്കെയാണ്. അതെ, കാൽഷ്യം ഉണ്ട്, ഫോസ്ഫറസ് ഉണ്ട്, മാഗ്നീഷ്യം ഉണ്ട്, മാഗ്നീസ് ഉണ്ട്, അയൺ ഉണ്ട്, അയഡിൻ ഉണ്ട്, കോപ്പർ ഉണ്ട്, സിങ്ക് ഉണ്ട്, കോബോൾട്ട് ഉണ്ട്, ഇതിന് സൾഫർ, പൊട്ടാസ്യം, സോഡിയം എല്ലാം ഉണ്ട്. എന്ത് വില വരുന്നുണ്ട്? ഇത് നമുക്കൊരു ഇതിന് MRP 4500 രൂപയൊക്കെയാണ്, പക്ഷെ നമുക്കൊരു 3600 രൂപയ്ക്ക് കിട്ടും. 24 കിലോ. 24 കിലോ. ഓക്കെ. ഈ 24 കിലോ ഈ സംഭവം നമ്മൾ കിട്ടിയിട്ട് മിനറൽസ് കിട്ടുന്നത് നമ്മൾ എത്ര ഗ്രാമാണ് ഉപയോഗിക്കേണ്ടത്? നമ്മൾ ഒരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 100 കിലോയിലേക്ക് ആഡ് ചെയ്യുന്നതിന്റെ കണക്ക് പറഞ്ഞാൽ മതി. 10 കിലോയിലേക്ക് ആഡ് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് ഞങ്ങളിപ്പോൾ ഒരു 50 കിലോയിലോട്ട് നമ്മൾ ഇടുന്നത് 800 ഗ്രാമാണ്. 50 കിലോയിലേക്ക് 800 ഗ്രാം എന്ന് പറയുമ്പോൾ 800-നെ 5 ആയിട്ട് ഭാഗിക്കുക. അപ്പോൾ 200 ഗ്രാമാണ് 10 കിലോയ്ക്ക് ഉപയോഗിക്കുന്നത് അല്ലേ? അതെ. ഓക്കെ. അപ്പോൾ 10 കിലോയ്ക്ക് ഏകദേശം ഇത് നമ്മൾ 200 ഗ്രാം ഇടുക. ഇത് എത്ര കിലോയുടെ പാക്കറ്റ് ആയിരുന്നു? ഇത് 24 കിലോ. 24 കിലോ. നമുക്കത് എന്ത് വിലക്കായിരുന്നു കിട്ടിയെന്ന് പറഞ്ഞേ? 3600. അപ്പോൾ നമുക്ക് അത്യാവശ്യം മാന്യമായിട്ട് യൂസ് ചെയ്യാറുള്ളതുണ്ടല്ലേ? ഓക്കെ. അപ്പോൾ ഇത് നമ്മൾ ആടുകൾക്ക് കൊടുക്കുന്ന 10 കിലോ ആയിട്ട് കൊടുക്കുന്ന ഈ സാധനം 200 ഗ്രാം. ഈ കൊടുക്കുന്ന സാധനം എല്ലാം നമ്മളിപ്പം ഇതിൻ്റെ അകത്ത് ആവശ്യമുള്ള നമുക്കൊരു 15-16% പ്രോട്ടീൻ കൂടുതലില്ല. ഓക്കെ. കണ്ടമാനം പ്രോട്ടീൻ നമ്മൾ ആടിന് കൊടുക്കേണ്ട കാര്യമില്ല. നമ്മൾ അഴിച്ചു വിടുകയും ഒക്കെ ചെയ്യുന്നതുകൊണ്ട് പ്രോട്ടീൻ ഭയങ്കര റിച്ച് ആക്കേണ്ട കാര്യമില്ല. പക്ഷേ നമുക്ക് കൊടുക്കുന്ന പ്രോട്ടീൻ കറക്റ്റായിട്ട് നമുക്ക് ദഹിക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് നമ്മൾ കരളിൻ്റെ മരുന്ന് ലിവർ ടോണിക് കൊടുക്കണം. ലിവർ ടോണിക് നമ്മൾ ആഴ്ചയിൽ 1-2 പ്രാവശ്യം കൊടുത്തില്ലെങ്കിൽ തീറ്റ എടുക്കുന്നതിൻ്റെ അകത്തുള്ള ഇതെല്ലാം കുറയും, അഗ്രസീവ്നെസ് ഒക്കെ കുറയും. അപ്പോൾ നമ്മൾക്ക് ഈ ഒരു തീറ്റ ദിവസത്തിൽ ഒരു ആടിന് എത്ര കിലോഗ്രാമാണ് കൊടുക്കുന്നത്? എത്ര സമയം? വലിയ ആടിന് നമ്മളൊരു 500 ഗ്രാമും, കുഞ്ഞുങ്ങൾ ഒരു 3 മാസമൊക്കെ പ്രായമുള്ളതിന് ഒരു 150 ഗ്രാം 200. ഒരു ദിവസത്തിൽ ഒരു തവണയോ? ഒറ്റ തവണ. ബാക്കി തീറ്റക്രമങ്ങൾ എന്താണ്? ബാക്കിയുള്ളത് നമ്മൾ പുല്ല് നമുക്കിവിടെ കൃഷി ചെയ്തിട്ടുണ്ട്. പുല്ലുണ്ട് ഇഷ്ടം പോലെ. പിന്നെ അഴിച്ചു വിടും. ഈ 2 കാര്യങ്ങളേ ഉള്ളൂ. ഓക്കെ. നമ്മൾ രാവിലെ വെള്ളം എത്ര സമയം കൊടുക്കുന്നുണ്ട്? വെള്ളം നമ്മൾ തീറ്റ കൊടുക്കുന്ന പുട്ട് പോലെ കുഴച്ചാണ് നമ്മൾ തീറ്റ ഇടുന്നത്. അതിൻ്റെ കൂടെ നമ്മൾ വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കും. അപ്പോൾ ഒരു കുഴഞ്ഞ പരുവത്തിൽ കുടിക്കും. പിന്നെ ഇടയ്ക്ക് ദാഹം ഉണ്ടെന്ന് തോന്നി കഴിഞ്ഞാൽ നമ്മൾ കൊടുക്കും, ഇടയ്ക്ക് വെള്ളം കൊടുക്കും. കുളിപ്പിക്കാറില്ല. അല്ലല്ല, അത് കുഴപ്പമില്ല. ആട്ടിൻകാഷ്ടത്തിനുള്ള ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പല ഈ ഫാർമേഴ്സിൻ്റെ അടുത്തും ഫാർമേഴ്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ അഗ്രികൾച്ചറുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരോട് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും ഇത് വെയിലത്തിട്ട് ഉണങ്ങരുത്. മൈക്രോ ന്യൂട്രിയൻസ് പോവും. അപ്പോൾ നമ്മളത് കാരണം നമ്മൾ തണൽ ഉണ്ടാക്കി നമ്മൾ അതിലിട്ട് ഉണക്കിയ സാധനമാണ് നമ്മൾ പാക്ക് ചെയ്ത് വെച്ചേക്കുന്നത്. നമ്മൾ ചാക്കിന് 300 രൂപ. കുറേ അധികം എടുക്കുന്നവർക്കാണെങ്കിൽ 300 രൂപ, അല്ലെങ്കിൽ 325 രൂപ. അതായത് നമ്മൾ ബ്രീഡ് ചെയ്യാനായിട്ട് നമ്മൾ ഒരു ആട് ഹീറ്റാന്ന് കണ്ടാൽ നമ്മൾ കൊണ്ടുപോയി ബ്രീഡ് ചെയ്യുള്ളൂ. നമ്മളൊരിക്കലും നമ്മൾ അഴിച്ചു വിട്ടിട്ട് അല്ലെങ്കിൽ മുട്ടനാടുകൾ അഴിച്ചു വിട്ടിട്ട് തോന്നിയാസം ബ്രീഡ് ചെയ്യില്ല. അപ്പോൾ നമുക്കറിയാം ഏതിനെയാണ് ബ്രീഡ് ചെയ്തേക്കുന്നത്. അതിന് റെക്കോർഡ്സും ഉണ്ട്, നമുക്ക് റെക്കോർഡ്സ് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്നാണ് ഇത് പ്രസവിക്കുന്നതെന്ന് ഏകദേശം അറിയാൻ പറ്റും. 5 or 5 ദിവസം മുമ്പോട്ടോ ഒക്കെ ആയിരിക്കും. തീർച്ചയായിട്ടും ഉണ്ട്. കാരണം ഒന്നാമത്തെ കാര്യം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഡീവാംഡ് ആയിരിക്കണം. ഡോ എപ്പോഴും ഡീവാംഡ് ആയിരിക്കണം. പ്രഗ്നൻസിക്ക് മുമ്പ് തന്നെ നമ്മൾ ഡീവാം ചെയ്ത് നമ്മൾ പ്രഗ്നൻസിയിലോട്ട് പോകാൻ വേണ്ടിയിട്ടുള്ള നമ്മൾ ഷാർക്കഫ്രോൾ പോലെയുള്ള ലിക്വിഡ്സ് കൊടുക്കും. ഷാർക്കഫ്രോൾ പോലത്തെ ലിക്വിഡ്സ് കൊടുക്കും. അത് അവർക്ക് കിട്ടേണ്ട മൈക്രോ ന്യൂട്രിയൻസ് ആണ്. പ്രോപ്പറായിട്ട് അവർക്ക് ഹീറ്റ് കാണിക്കാനും അവരുടെ ഇതെല്ലാം മതിയൊക്കെ കറക്റ്റാക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണത്. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ബ്രീഡ് ചെയ്യും. നമുക്ക് ചുമ്മാ തോന്നിയ പോലെ ബ്രീഡ് ചെയ്യാൻ പറ്റില്ല. അത് നമ്മളിപ്പം ഈ കുഞ്ഞിൻ്റെ ഈ ടാഗ് നോക്കിക്കഴിഞ്ഞാൽ
അറിയാൻ പറ്റും ഇതിൻ്റെ അപ്പനേതാ അമ്മേതാന്ന്. നമ്മളത് ടാഗ് ചെയ്തിട്ടുണ്ട്. ടാഗുണ്ട്, എല്ലാതും ടാഗുണ്ട്, എല്ലാ ഡോവിനും ടാഗുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ അപ്പനേതാ അമ്മേതാന്ന് അറിയാൻ പറ്റും. അപ്പം അത് ഒരിക്കലും അപ്പനെ കൊണ്ട് ബ്രീഡ് ചെയ്യില്ല, അപ്പനെ കൊണ്ടുപോയി ബ്രീഡ് ചെയ്യില്ല. അപ്പോൾ നമുക്ക് വേറെ ബക്കുണ്ട്, അതിനെ കൊണ്ട് ബ്രീഡ് ചെയ്യുള്ളൂ. അത് ചെയ്യില്ല, സാധാരണ ചെയ്യാറുള്ളതാണ്. പക്ഷെ നമ്മൾ അഴിച്ചു വിടുന്ന സ്ഥലങ്ങളുണ്ട് നമുക്ക്. നമ്മളിവിടെ അല്ലാതെ ഞാൻ പറയാം, നമ്മൾ ഒരിക്കലും മെയിലിൽ നമ്മൾ അഴിച്ചു വിടത്തില്ല ഒരിക്കലും, അറ്റ ടൈമിൽ ഒരിക്കലും അഴിച്ചു. കാരണം നമുക്കത് മാനേജ് ചെയ്യാൻ പറ്റത്തില്ല, പിന്നെ ഒരിക്കലും ബ്രീഡ് ക്വാളിറ്റി നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റത്തില്ല. ബ്രീഡ് ചെയ്തതിന് ശേഷം നമ്മൾ എന്തെങ്കിലും സ്പെഷ്യൽ ഫുഡ് കാര്യങ്ങൾ അങ്ങനെ എന്തെങ്കിലും നമ്മൾ തീറ്റക്രമം നമ്മൾ കണ്ടാണല്ലോ, തീറ്റക്രമത്തിൽ വ്യത്യാസങ്ങളൊന്നും ഇല്ല. പക്ഷെ നമ്മൾ കൊടുക്കുന്നത് ഒസോമിൻ എന്ന് പറഞ്ഞിട്ടൊരു കാൽഷ്യം മാത്രമല്ല, അതിൻ്റെ അത് മൈക്രോ ന്യൂട്രിയൻസ് എല്ലാം ഉണ്ട്. അത് നമ്മളൊരു 3 മാസം വരെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഒരു 5 ml കൊടുക്കും, 5 to 8 ml കൊടുക്കും. അത് ഡിപ്പെൻസ് ആണ്, ചിലത് 10 ml കൊടുക്കും. അത് ഡിപ്പെൻസ് ഓൺ ദ ഡോവാണ്. ഡോവിന് ക്ഷീണം ഉണ്ടെങ്കിൽ നമ്മൾ അതനുസരിച്ച് കൊടുക്കും. നമ്മൾ ആ പ്രഗ്നൻസി കെയറിൽ അതുപോലെ തന്നെ എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ അയൺസിൻ്റെ ഒക്കെ ഇത് ഡെഫിഷ്യൻസി ഉണ്ടാകാതിരിക്കാൻ വേണ്ടി നമ്മൾ ഷാർക്കഫ്രോൾ വെറ്റ് നമ്മൾ കൊടുക്കുന്നുണ്ട്. വേറെ ഒന്നും കൊടുക്കുന്നില്ല. ഈ 2 സാധനമാണ് നമ്മൾ പ്രഗ്നൻസി ഏതാ പോസ്റ്റ് ഡെലിവറി നമ്മൾ കൊടുക്കുന്നുണ്ട്. നമുക്ക് പാൽ ഉൽപാദനം കൂടാൻ വേണ്ടിയിട്ട്. അത് ഇത് തന്നെ ഷാർക്കഫ്രോളും ഇത് തന്നെയാണ്, പക്ഷേ അതിൻ്റെ ഡോസിൽ ഡിഫറൻസ് ഉണ്ട്. ഡിഫറൻസ് എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ 5 ml കൊടുക്കുന്നത് 10 ml കൊടുക്കും. അത് കുറച്ച് നാളത്തേക്ക് ആ കുഞ്ഞിനും കൂടെ പെട്ടെന്ന് ഗ്രോത്ത് കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ ആയിട്ട് അത് കൊടുക്കും. ചേട്ടാ, നമുക്കിപ്പോൾ ഈ ഒരു തടിയുടെ കൂട് നമ്മൾ കണ്ടു, അതേപോലെ തന്നെ നമ്മൾ അപ്പുറത്തെ സൈഡിൽ കംപ്ലീറ്റ് ഹൈടെക് കൂട് കണ്ടു. ഈ 2 കൂടുകളും തമ്മിൽ പണിയുന്നതിന് എത്ര രൂപയുടെ വ്യത്യാസം വരുന്നുണ്ട്? പണിക്കൂലി കുറവ് ഇതിനായിരിക്കും. പക്ഷെ തടിയുടെ വില നോക്കുമ്പം നമ്മൾ ഹൈടെക്കിൻ്റെ താഴത്തെ ഫ്ലോറിൻ്റെ മാറ്റിനേക്കാൾ വില കൂടുതൽ വരുന്നുണ്ട്. തടിക്കാണ് വില കൂടുതൽ വരുന്നത്. അറപ്പുകൂലിയും ബാക്കിയുള്ളതെല്ലാം നമുക്ക് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് പക്ഷേ നമുക്ക് ഇതിനകത്തുള്ളൊരു ലോങ് ടൈം ഇതെന്നാന്ന് വെച്ചാൽ മെയിൻ്റെനൻസ് ഫ്രീ ആണ്. മെയിൻ്റെനൻസ് നമുക്ക് ഈസി ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ. കൂട് നമ്മൾ പണിത് തീർക്കുന്നതിന് എത്ര രൂപ വരുന്നുണ്ട്? ഇതിപ്പോൾ തടി തന്നെ നമുക്ക് ഒരു നമ്മൾ ആദ്യം കണ്ട ഇപ്പോൾ നമ്മൾ ഈ സ്ക്രീനിൽ കാണുന്ന കൂടിന് അവിടുത്തെ ആ കൂടിന് എന്ത് വില വരുന്നുണ്ട്? 25,000 അല്ലല്ലോ? അത് 75,000 രൂപ ഈ കാണുന്ന ഒരു കൂട് പണിത് തീർന്നപ്പോൾ അദ്ദേഹത്തിന് ചിലവ് വന്നു. അപ്പോൾ നമ്മളൊന്ന് ജോൺസൺ ചേട്ടൻ്റെ ആട് ഫാമിലെ വിശേഷങ്ങളാണ് നോക്കിയത്. ഇതിലൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് നമ്മൾ ഇത്രയും കാര്യമായിട്ട് ആടുകളെ നോക്കുന്നുണ്ട് തന്നെ ഏറ്റവും ക്വാളിറ്റിയുള്ള പാലാണ് ലഭിക്കുന്നത്, അല്ലേ? ഈ പാലിവിടെ ചേട്ടായി റീറ്റെയിലായിട്ട് സെയിൽ ചെയ്യുന്നുണ്ട്. അത് 120 രൂപയ്ക്കാണ് സെയിൽ ചെയ്യുന്നത്. അപ്പോൾ നമ്മളെ ഓരോ കർഷകരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇങ്ങനെ ക്വാളിറ്റിയുള്ള ആടുകളെ വളർത്തിയാൽ അതായത് ഈ പ്രോട്ടീനും ഈ കാര്യങ്ങളെല്ലാം നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് നമുക്ക് നല്ല പാല് വിൽക്കാൻ സാധിക്കും. വാങ്ങുന്നവർ കാട്ടുംപാലെന്ന പേരിനുപരി അതിൻ്റേതായ യഥാർത്ഥ ഗുണങ്ങൾ കിട്ടും. അഴിച്ചുവിടുന്ന ആടുകളൊക്കെ ആയതുകൊണ്ട് നമുക്ക് യഥാർത്ഥ ഗുണങ്ങളുണ്ട്. ഞാൻ പണ്ടൊരു കർഷകൻ ഇൻ്റർവ്യൂ ചെയ്തപ്പോൾ അദ്ദേഹം ഒരിക്കലും ഈ ഓക്കെ പോലുള്ള സാധനങ്ങൾ പുറത്തുനിന്ന് വാങ്ങുന്നു, ചേട്ടൻ്റെ പോലെ തന്നെ എല്ലാം മിക്സ് ചെയ്ത് പൊടിച്ചു കൊടുക്കണം. അദ്ദേഹം അന്ന് ഈ കാര്യം നമ്മളെ സൂചിപ്പിച്ചിരുന്നു. അപ്പോൾ എന്തായാലും ജോൺസൺ നമുക്കൊന്ന് ഒരുപാട് അറിവുകൾ പ്രത്യേകിച്ച് തീറ്റയുടെ കാര്യത്തിൽ, ബ്രീഡിങ്ങിൻ്റെ കാര്യത്തിൽ, വാക്സിനേഷൻ്റെ കാര്യത്തിൽ പറഞ്ഞു തന്നു. അപ്പോൾ നമ്മൾ എപ്പിസോഡ് ഒന്ന് വൈൻഡപ്പ് ചെയ്യുന്നു. താങ്ക്സ്.